नमस्ते फ्राइडे एक्साम अल एल पढ़ी कल ओर्को पढ़ी मरनपयो नमुक इंपॉर्टंट आईटस नोको आदि नमें अक्षरपर्व चाप्टर अक्षरपर्व टेक्स्ट फस्ट चाप्टर ईर्ष्य तू नी मेरे मनसे राइटर रामधारी सिंह दिनकर श्री रामधारी सिंह दिनकर छायावादोत्तर कवियों की पहली पीढ़ी के कवि थे श्री रामधारी सिंह दिनकर छायावादे कवि अब दिनकर का पूरा नाम क्या है क्वेश्चन चोदिक श्री रामधारी सिंह दिनकर अब वे भागलपुर यूनिवर्सिटी भागलपुर विश्वविद्यालय के उपकुलपति उपकुलपति और उसके बाद भारत सरकार के हिंदी सलाहकार भी रहे हैं अद्हम भागलपुर यूनिवर्सिटी वाइस चांसलर आदेश अद्हम भारत सरकार हिंदी उपदेशक समिति अंगमायिरुन्नु उनकी पुस्तक संस्कृति के चार अध्याय के लिए साहित्य अकादमी पुरस्कार तथा उर्वशी के लिए भारतीय ज्ञानपीठ पुरस्कार प्रदान किया गया अद्हे संस्कृति के चार अध्याय पुस्तक साहित्य अकादमी पुरस्कार लू अल अद उर्वशी पुस्तक भारतीय ज्ञानपीठ पुरस्कार लू रामधारी सिंह दिनकर हिंदी के एक प्रमुख लेखक कवि निबंधकार थे अद्हम प्रमुख लेखकन कवि अल निबंधकार वे राष्ट्रकवि के नाम से भी जाने जाते हैं अद्हम राष्ट्रकवि पेरिलुम अट्ठू एक और उनकी कविताओं में ओज विद्रोह आक्रोश और क्रांति की पुकार है तो दूसरी ओर कोमल श्रृंगारिक भावनाओं की अभिव्यक्ति है अब अद कृति ओजस् विद्रोह विप्लव आक्रोश मागत कोम श्रृंगार भावन अभिव्यक्ति अद कृति का आद्यम ईर्ष्य तू नी मेरे मनसे एस नोक अब क्वेश्चन पेपर चोदच्य तू नी मेरे मनसे निबंध में लेखक ने क्या विचार प्रकट किया है स्पष्ट कीजिए अब लेखक चाप्टर उद्देश अद चिंतक प्रकटमा की चोदा अब इंगे एस चोक वाले स्पष्ट साधी मार्क कीती पदार्टि क्वस्टन आदि अद दिनकर इंट्रोडक्ष नमुक अद कृति अद व्यक्त आग्रह अब श्री रामधारी सिंह दिनकर हिंदी के प्रमुख लेखक कवि निबंधकार थे अब अद हिंदी प्रमुख लेखकन कवियन निबंधकारन अम ईर्ष्य तू नी मेरे मनसे दिनकर का प्रसिद्ध लेखक है जिसमें उन्होंने ईर्ष्या का मनोवैज्ञानिक कारण बताया है अब अद्हम पर ईर्ष्य मनोवैज्ञानिक कारण मनुष्य ईर्ष्य तोन्नानुल्ल कारण दिनकर जी ने ईर्ष्या को अरिषड्वर्ग में माना है अब मनुष्य आरु शत्रुक्कळिल अद्हम ईर्ष्य ईर्ष्य मनुष्य के जीवन को नरक बना देती है अद्हम पर ईर्ष्य मनुष्य जीवते नरकमाकी तीर्कुन्नु और ईर्ष्य केवल मन को ही नहीं शरीर को भी जला देती है अब ईर्ष्य केवल मनुष्य मनसिने शरीरते कूड़ी ज्वलिपिच और ईर्ष्य की वजह से मनुष्य अनेक शारीरिक एवं मानसिक बीमारियों का शिकार बन जाता है ईर्ष्य के वजह से ईर्ष्य के कारण मनुष्य अनेक शारीरिक एवं मानसिक बीमारियों का शिकार बन जाता है शारीरिक मानसिक अनेक असुखा तीर मनुष्य ईर्ष्य मूल अब अतः ईर्ष्य को काबू में रखना परम आवश्यक है अब नाम ईर्ष्य कंट्रोल ओर व्यक्ति परम आवश्यक नेक्स्ट ईर्ष्य के स्वरूप को व्यक्त करने के लिए दिनकर जी ने अपने पड़ोसी एक वकील साहब का उदाहरण प्रस्तुत किया है अब ईर्ष्य स्वरूपते व्यक्त वेन्दी दिनकर जी अद नेबर आया वकील साहब ने उदाहरण उनका परिवार वाल बच्चों से भरा पूरा है
सभा सोसाइटियों में सदस्यता, अनेक सज्जनों से मित्रता, घर में नौकर, मृदुभाषिणी पत्नी, एक सुखी मनुष्य के लिए जरूरी सभी बातें वकील साहब को मौजूद थी। अब उनका परिवार बाल बच्चों से भरा पूरा था, കുട്ടികളൊക്കെ ധാരാളം നല്ല കുട്ടികളൊക്കെയുള്ള കുടുംബം, സഭാ സൊസൈറ്റികളിലൊക്കെ അദ്ദേഹം വളരെ എന്താണ് സഭാ സൊസൈറ്റികളിലൊക്കെ പങ്കെടുക്കുന്ന ആളായിരുന്നു. അനേക സജ്ജനവും സ്നേഹമിത്രത, നല്ല ആൾക്കാരുമായിട്ടുള്ള സൗഹൃദം ഉണ്ടായിരുന്നു. കർമ്മി നൌക്കർ, വീട്ടിലെ ജോലിക്കാര്, മൃദുഭാഷിണിയായ ഭാര്യ, ഏക സുഖി മനുഷ്യ കെലിയ ജരൂരി സഭി ബാത്തേ വക്കീൽ സാഹബ്ക്ക് മൗജൂദി. അവ ഒരു സുഖകരമായി ജീവിക്കാൻ ഒരു മനുഷ്യന് വേണ്ട എല്ലാ കാര്യങ്ങളും വക്കീൽ സാഹബിനുണ്ടായിരുന്നു. മഗർ വക്കീൽ സാഹബ് ക മൻ സദാ ജൽത്താ രഹതാ ഥാ, എന്നാൽ അദ്ദേഹത്തിന്റെ മനസ്സ് എല്ലായ്പ്പോഴും ജലന ജ്വലിക്കുക, പൊരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പനെ പഡോസി ഭീമ ഏജന്റ് കെ വൈഭവ് സേം ജലന്തി, തന്റെ പഡോസിയായ തന്റെ നെയ്ബറായ ആ ഭീമ ഏജന്റ്, ഇൻഷുറൻസ് ഏജന്റിന്റെ ഐശ്വര്യങ്ങളൊക്കെ കണ്ടിട്ട് അദ്ദേഹത്തിന് കടുത്ത അസൂയ തോന്നിയിരുന്നു. അപ്പനി ഹുയി ഹോത്തി. അപ്പൊ അദ്ദേഹം ഈ ചിന്തയിൽ, ഇങ്ങനെ ഒരു ദുഃഖത്തിൽ അദ്ദേഹം ഭുൻതേ രഹത്തേ, ഫ്രൈ ചെയ്യപ്പെടുക, പൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാഷ് ഏജന്റ് കി മോട്ടർ, ഓഹ് ഏജന്റിന്റെ വണ്ടി, ഉൻകി ഉസ്കി മാസികായി, അദ്ദേഹത്തിന്റെ മാസ വരുമാനം, അവർ ഉസ്കി തടക്കടക്കി, അപ്പനി ഹുയി ഹോത്തി, അദ്ദേഹത്തിന്റെ ആഡംബരം ഒക്കെ എന്റേതായിരുന്നെങ്കിൽ എന്ന് അദ്ദേഹം ആഗ്രഹിച്ച് ഇദ്ദേഹത്തോട് പഡോസി വക്കീല് ഈ ഇൻഷുറൻസ് ഏജന്റിനോട് അസൂയപ്പെട്ടുകൊണ്ടിരുന്നു. മനുഷ്യ കേ സ്വഭാവ കി യഹ വിശേഷത ഹേ കി വഹ ഉൻ ചീസോൻ സേ ആനന്ദ് നഹി ഉഠാതാ ജോ ഉസ്കേ പാസ് മൗജൂദ് ഹേ. അപ്പൊ മനുഷ്യന്റെ സ്വഭാവത്തിനുള്ള ഒരു സവിശേഷതയാണിത്. തന്റെ പക്കൽ എന്തൊക്കെയുണ്ടോ അതൊന്നും ഓർത്ത് മനുഷ്യൻ സന്തോഷിക്കില്ല. എന്തൊക്കെയാണോ മറ്റൊരാളുടെ പക്കലുള്ളത്, ബൽക്കി ഉൻ വസ്തുവും സേ ദുഃഖി ഹോത്താ ഹേ ജോ ദൂസരും കെ പാസ് ഹേ. അപ്പൊ എന്റെ പക്കൽ ഇല്ലാത്തതും മറ്റുള്ളവർക്കുള്ളതുമായ എന്തെല്ലാം സാധനങ്ങളാണോ ഉള്ളത്, എന്തെല്ലാം സുഖ സൗകര്യങ്ങളാണോ ഉള്ളത്, അതോർത്ത് മനുഷ്യൻ ദുഃഖിച്ചുകൊണ്ടിരിക്കും. മനുഷ്യ അപ്പനെ അഭാവ് പർ ദിൻരാ ചിന്തിതേവം ദുഃഖി രഹതാ ഹേ. അഭാവ് എന്ന് പറഞ്ഞാൽ ഇല്ലായ്മ, മനുഷ്യൻ സ്വന്തം ഇല്ലായ്മയോർത്ത് രാവും പകലും ചിന്തിച്ചുകൊണ്ട് ദുഃഖിതനായിരിക്കും. വഹ അപ്പനെ ഉന്നതി കെയിലേ പരിശ്രം കർണ ഛോഡ് കർ ദൂസരും കോ ഹാനി പഹുഞ്ചാനേമേ ലഗ് ജാതാ ഹേ. അപ്പനെ ഉന്നതി കെയിലേ പരിശ്രം കർണ ഛോഡ് കർ, സ്വന്തം ഔന്നത്യത്തിന് വേണ്ടി പരിശ്രമിക്കുന്നത് ഉപേക്ഷിച്ചിട്ട് ദൂസരും കോ ഹാനി പഹുഞ്ചാനേമേ ലഗ് ജാതാ ഹേ, മറ്റുള്ളവർക്ക് ഹാനി സംഭവിക്കാൻ എന്താണ് വേണ്ടതെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കും. ഈർഷ്യാക്കി ബെഡി ബേട്ടി ഹി നിന്ദാ ഹേ. നിന്ദ എന്ന് പറയുന്നത് ഈർഷ്യയുടെ മൂത്ത പുത്രിയുടെ പേരാണ്. ജോ ഈർഷ്യാലു ഹോത്താ ഹേ വഹ ബുരേ കിസ്മ കാ നിന്ദക് ഭീ ഹോത്താ ഹേ. ഈർഷ്യാലു ആയിട്ടുള്ള ഒരു വ്യക്തി വളരെ മോശം തരത്തിലുള്ള ഒരു നിന്ദകൻ കൂടിയായിരിക്കും. അപ്പൊ പരദൂഷണം പറയുക, മറ്റുള്ളവരെ നിന്ദിച്ച് സംസാരിക്കുക, ഇതൊക്കെയായിരിക്കും ഒരു ഈർഷ്യാലു വ്യക്തി ചെയ്യുന്ന പ്രവൃത്തി. ദൂസരോ കി നിന്ദാക്കെ ഉനീ ഗിരാനി കി കോശിഷ് ഭീ അക്സർ കി ജാതി ഹേ. മറ്റുള്ളവരെ നിന്ദിച്ച് അവരെ താഴെ ഇറക്കാനും അവരെ താഴെയാക്കാനുള്ള പരിശ്രമം മിക്കവാറും ഇദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കും ഈർഷ്യാലുവായ വ്യക്തി. ഈർഷ്യാക്കാക്കാം ജലാനാ ഹേ മഗർ സബ്സേ പഹലെ വഹ ഉസീകോ ജലാത്തി ഹേ ജിസ്കി ഹൃദയമേ ഉസ്കാ ജന്മ ഹോത്താ ഹേ. ഈർഷ്യയുടെ സ്വഭാവം, ഈർഷ്യയുടെ ജോലി എന്ന് പറയുന്നത് ഇങ്ങനെ കത്തിച്ചു കളയുക എന്നുള്ള, ജ്വലിപ്പിക്കുക എന്നുള്ളതാണ്. മഗർ സബ്സേ പഹലെ വഹ ഉസീകോ ജലാത്തി ഹേ, ആ ഏറ്റവും ആദ്യം ആരെയാണ് ജ്വലിപ്പിക്കുന്നത്, ജിസ്കി ഹൃദയമേ ഉസ്കാ ജന്മ ഹോത്താ ഹേ. അപ്പൊ ആരുടെ ഹൃദയത്തിലാണോ ഈർഷ്യ ജന്മമെടുത്തത് അവരെ തന്നെയാണ് ആദ്യം ഈർഷ്യ ജ്വലിപ്പിച്ചു കളയുന്നത്. ഹമാരെ സമാജ്മേ ഐസി അനേക് വ്യക്തി ഹേ ജോ ഈർഷ്യ ദേശ് കി സാകാര മൂർത്തി ഹേ. നമ്മുടെ സമൂഹത്തിൽ ഇപ്രകാരം അനേകം വ്യക്തികളെ നമുക്ക് കാണാൻ സാധിക്കും, ഈർഷ്യയുടെയും ദ്വേഷത്തിന്റെയൊക്കെ സാകാര മൂർത്തികളായിട്ടുള്ള ആളുകൾ. വേ അപ്പനെ ദിൽക്കാ ഗുബാർ നികാൽ നീക്കാ മൗക്ക തലാശ് രഹേ ഹേ. അവർ തങ്ങളുടെ മനസ്സിന് ഹൃദയത്തിന്റെ ഭാരം ഇറക്കി വെക്കാനായിട്ട് ഒരു അവസരം അന്വേഷിച്ച് നടക്കുന്നവരാണ്. ഈർഷ്യ ചിന്താ സേഫി ബുരി ചീസ് ഹേ. ഈർഷ്യ ഒരു പക്ഷെ ചിന്തയേക്കാൾ ദുഃഖത്തെക്കാളും വളരെ മോശം സാധനമായിരിക്കാം. ക്യൂക്കി വഹ് മനുഷ്യക്ക് മൗലിക ഗുണവും കോഹി കർദേത്തി ഹേ. അപ്പൊ മനുഷ്യന്റെ മൗലികമായ ഗുണങ്ങളെയെല്ലാം ഇല്ലാതാക്കുന്ന ഒരു സ്വഭാവ വിശേഷമാണ് ഈർഷ്യ.
ईर्ष्या से जलाभुना व्यक्ति जहर की एक चलती फिरती पोटली के समान है जो हर जगह वायु को दूषित करती है। दिनकर जी പറയുന്നു ईर्ष्या से जलाभुना व्यक्ति ईर्ष्य कोंड ज्वलिच्चु कोंडिरिक्कुन्न ओरु व्यक्ति जहर की एक चलती फिरती पोटली के समान है। ഒരു വിഷത്തിന്റെ ചലിക്കുന്ന ബോട്ടിൽ പോലെയാണ് ജോ ഹർ ജഗഹ് വായു കോ ദൂഷിത് കർത്തി ഹേ, എല്ലാ പോകുന്ന സ്ഥലത്തെല്ലാമുള്ള വായുവിനെ ദൂഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നു। ഈർഷ്യാമാൻ മനുഷ്യക്ക് ചാരിത്രിക് ദോഷി നഹി ബൽക്കി ഇസിസി മനുഷ്യക്ക് ആനന്ദമേ ബി ബാധ പട്ടി ഹെ। അപ്പൊ ഈർഷ്യ എന്ന് പറയുന്നത് ഈർഷ്യ മനുഷ്യക്ക് ചാരിത്രിക് ദോഷി നഹി, സ്വഭാവപരമായ ഒരു ദോഷം മാത്രമല്ല, ബൽക്കി ഇസിസി മനുഷ്യക്ക് ആനന്ദമേ ബി ബാധ പട്ടി ഹെ, ഇതിലൂടെ മനുഷ്യന്റെ ആനന്ദത്തിന് സന്തോഷത്തിന് തന്നെ തടസ്സമുണ്ടാകുന്നു। ഈർഷ്യാലു കേലിയെ സൂരജ് ഫീകാസാലഗേഗ, ഒരു ഈർഷ്യാലു വ്യക്തിക്ക് സൂര്യൻ മങ്ങിയതായി തോന്നും। പക്ഷിയോ കളകൂജൻ അവർ ഫൂലോ രംഗ് വിരങ്കാപ്പൻ ബേക്കാർ ലഗേഗ, അപ്പൊ പക്ഷികളുടെ കളകൂജനം പൂക്കളുടെ നിറങ്ങൾ ഒന്നും ആസ്വദിക്കാൻ ഇതെല്ലാം ബേക്കാർ ലഗേഗ, ഇതെല്ലാം യാതൊരു പ്രയോജനവും ഇല്ലാത്ത കാര്യമായിട്ട് തോന്നും। അപ്പൊ ഇതിന്റെ ഒന്നും ഭംഗി ആസ്വദിക്കാൻ ഒരു ഈർഷ്യാലു വ്യക്തിക്ക് സാധിക്കില്ല। ഈർഷ്യാക്കാരിക്ക് ലാഭദായക് പക്ഷ ഭീഹോത്തായ, അപ്പൊ ഇതുവരെ ഈർഷ്യയുടെ നെഗറ്റീവ് പക്ഷമാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരുന്നത്। അപ്പൊ ഈർഷ്യയുടെ ലാഭദായകമായ പ്രയോജനപരമായ പക്ഷത്തെ കുറിച്ച് അദ്ദേഹം പറയുന്നു। ഈർഷ്യത്തെ പ്രതിദ്വന്ദിതാക്കി ഭാവന ജാഗുട്ടിഹേ, ഈർഷ്യയെ കൊണ്ട് മത്സരാധിഷ്ഠിതമായ ഒരു ഭാവന മനുഷ്യനിൽ ഉണരുന്നു। അവർ ഊസ് ഭാവനാസിയ മനുഷ്യക്ക് വികാസ് കോത്താഹി, ആ ഭാവനയിലൂടെ മനുഷ്യന് വികാസം ഉണ്ടാകുന്നു, ഉന്നതി ഉണ്ടാകുന്നു। ഈർഷ്യാസെ ഈർഷ്യക്ക് പ്രസ്തുത പക്ഷക്ക് അധീൻ ഹർ ആത്മീ ഹർ ജാതി ഔർ ഹർ ദൾ അപ്നേക്കോ അപ്നെ പ്രതിദ്വന്ദി ക സമകക്ഷ ബന്ന ചാഹത്താഹേ। അപ്പൊ ഈർഷ്യയുടെ പ്രസ്തുത പക്ഷത്തിലൂടെ, അതായത് ഈ പോസിറ്റീവായിട്ടുള്ള പക്ഷത്തിന്റെ പ്രയോജനം, ഇസ്കെ അധീൻ ഹർ ആദ്മി ഓരോ മനുഷ്യനും, ഹർ ജാതി ഓരോ ജാതിയും ഓരോ പക്ഷവും, ഹർ ദൾ അപ്നേക്കോ അപ്നെ പ്രതിദ്വന്ദി ക സമകക്ഷ ബന്ന ചാഹത്താഹേ, തന്റെ എതിരാളിയുടെ ഒപ്പം നിൽക്കാനായിട്ട് സമകക്ഷനാകാൻ ഓരോരുത്തരും ആഗ്രഹിക്കുന്നു ഈർഷ്യാലു വ്യക്തി। അവർ ഇഹ് തഭി സംഭവ ഹേ ജബ്കി ഈർഷ്യാസി ജോ പ്രേരണ ആതി ഹോ വഹ് രചനാത്മക ഹോ, അപ്പത് മനസ്സിലായില്ലേ എങ്ങനെയാണെന്ന്, യഹ് തഭി സംഭവ ഹേ അത് എപ്പോഴാണ് സംഭവ്യമാകുന്നത്, ജബ്കി ഈർഷ്യാസി ജോ പ്രേരണ ആതി ഹേ, ഈർഷ്യയിൽ നിന്ന് മുന്നേറാനുള്ള ഒരു പ്രേരണ ഉണ്ടാവണം, നമുക്കും ഉന്നതിയിലെത്തണം എന്നുള്ള ഒരു പ്രേരണ ഉണ്ടാവണം, വഹ് രചനാത്മക ഹോ ആ പ്രേരണ അത് സൃഷ്ടിപരകമായ ഒരു പ്രേരണ ഉണ്ടാവണം, അപ്പോഴേ മനുഷ്യന് ഉന്നതിയിലെത്താൻ സാധിക്കൂ, അപ്പോഴേ ഈർഷ്യ കൊണ്ട് പ്രയോജനം ഉണ്ട് എന്ന് പറയാൻ പറ്റൂ। പ്രായഹ ഐസാഹി ഹോത്താ ഹേക്ക് ഈർഷ്യാലു വ്യക്തി യഹ് മഹസൂസ് കർത്താ ഹേ കി കോയി ചീസ് ഹേ ജോ ഉസ്കെ ഭീതർ നഹി ഹേ കോയി വസ്തു ഹേ ജോ ദൂസരേക്ക് പാസ് ഹേ, എന്നാൽ മിക്കവാറും ഈ വ്യക്തി ഈർഷ്യാലു വ്യക്തി ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കും, കോയി ചീസ് ഹേ ജോ ഉസ്കെ ഭീതർ നഹി ഹേ, തനിക്കില്ലാത്ത വസ്തു മറ്റുള്ളവർക്കുള്ളത്, ജോ ദൂസരേക്ക് പാസ് ഹേ മറ്റുള്ളവർക്കുള്ളത് അവരവർക്ക് ഇല്ലാത്തത്, ഇതെന്താണെന്നുള്ളതിനെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ദുഃഖിച്ചിരിക്കും। കുലീൻ വ്യക്തി അക്സർ സോച്ചത്തെ ഹേ കി ജിൻക ഉനോനെ ഉപകാർ കിയാ ഹേ ബദലേമേ ഉനെ അപകാർ ഹീമിലാ ഹേ, അപ്പൊ കുലീനനായ ഒരു വ്യക്തി ചിന്തിക്കുന്നു, മിക്കവാറും ഇങ്ങനെ ചിന്തിക്കുന്നു, ജിൻക ഉനോനെ ഉപകാർ കിയാ ഹേ ആർക്കാണോ ഞാൻ ഉപകാരം ചെയ്തത്, ബദലേമേ അതിന് പകരമായി ഉനെ അപകാർ ഹീമിലാ ഹേ, അപ്പൊ ഉപദ്രവമാണ് അതിന് പകരമായിട്ട് ലഭിച്ചത്, അതിന്റെ കാരണം ഈ കുലീനനായ വ്യക്തിക്ക് മനസ്സിലാവില്ല। ഫലായിക്ക് ബദലെ ബുരായി യാ നിന്ദ കർണ കുച്ച് ലോകം കി ആദത് ഹേ, നന്മയ്ക്ക് പകരമായിട്ട് തിന്മ ചെയ്യുക അല്ലെങ്കിൽ നിന്ദിക്കുക എന്ന് പറയുന്നത് ഈ ഈർഷ്യാലു ആയിട്ടുള്ള കുറച്ച് ആളുകളുടെ സ്വഭാവം തന്നെയാണ്। ഈശ്വരചന്ദ്ര വിദ്യാസാഗറിനെ ഏക് ബാർ കഹാ ഹേ, ഒരിക്കൽ ഈശ്വരചന്ദ്ര വിദ്യാസാഗർ പറഞ്ഞു, തുമാരി നിന്ദ വഹി കരേഗ ജിസ്കി തുമ്നെ ഭലായി കി ഹേ, നിങ്ങൾ ആർക്കു വേണ്ടിയാണോ നന്മ ചെയ്തത് ഉപകാരം ചെയ്തത് അവരായിരിക്കും നിങ്ങളെ ഏറ്റവും കൂടുതൽ നിന്ദിക്കുന്നത്। നീക്ഷേ ജബ് ഈ സ്കൂച്ചെ സേ ഹോക്കർ നികല തബ് ഉനോംനെ ജോരോം സേക്ക് ടഹാക്കാ ലഗായ, നീക്ഷ ഒരിക്കൽ ഇങ്ങനെ ഒരു ഇടവഴിയിലൂടെ പോയപ്പോൾ അദ്ദേഹം പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഓർ കഹാ കി യാർ ഏ തോ ബാസാ കി മഖിയാം ഹേ, ഇവരൊക്കെ മാർക്കറ്റിലെ ഈച്ചകളാണ്, ജൂ അകാരൻ ഹമാരെ ചാരോമോർ ഭിൻഭിനായ കർത്തി ഹേ, അപ്പൊ നീക്ഷ എന്ന തത്വചിന്തകൻ ഒരിക്കലൊരു മാർക്കറ്റിലൂടെ ഒരിക്കൽ അദ്ദേഹം പറഞ്ഞു, ഈ ഈർഷ്യാലു വ്യക്തികളെല്ലാം
മാർക്കറ്റിലെ ഈച്ചകളാണ്. അവർ വെറുതെ നമ്മളെ ചുറ്റും ഇങ്ങനെ ഈച്ചകളോട് നമ്മൾ എന്തെങ്കിലും ഉപദ്രവം ചെയ്തിട്ടല്ലല്ലോ അവർ നമ്മളുടെ ചെവിക്ക് ചുറ്റും തലയ്ക്ക് ചുറ്റും ഇങ്ങനെ മൂളി പറക്കുന്നത്. അപ്പൊ മാർക്കറ്റിൽ ചെല്ലുമ്പോൾ മാർക്കറ്റിലെ ഈച്ചകൾ ഇങ്ങനെ തലയ്ക്ക് ചുറ്റും മൂളി പറക്കും. അതുപോലെയാണ് ഈർഷ്യാലു വ്യക്തികൾ നമ്മളെ ശല്യപ്പെടുത്തി വെറുതെ നിന്ദിച്ചുകൊണ്ട് തലയ്ക്ക് ചുറ്റും മൂളി പറക്കുകയാണ്. ഹമാരി സമാജ്മേ കുച്ച് നിന്ദ ഐസേ ഹേ ജൂ ദൂസുരും കി അകാരൻ നിന്ദാ കർണേമേ ഭീ കോ ഈ ദോഷ് നഹി സമസ്യ. അപ്പൊ നമ്മുടെ സമൂഹത്തിൽ നിന്ദകരായിട്ടുള്ള കുറച്ച് ഈർഷ്യാലു വ്യക്തികളുണ്ട്. ദൂസുരും കി അകാരൻ നിന്ദാ കർണേമേ ഭീ കോ ഈ ദോഷ് നഹി സമസ്യ. അകാരണമായിട്ട് മറ്റുള്ളവരെ നിന്ദിച്ച് സംസാരിക്കുക, അവരെ കുറിച്ച് പരദൂഷണം പറയുക, ഇതൊന്നും ഒരു തെറ്റല്ല, ഇതൊരു ദോഷമല്ല എന്ന് കരുതുന്ന ആളുകളുണ്ട്. ഉൻകെ അനുസാർ സജ്ജനും കി നിന്ദാ കർണ ഠീക്ക് ഹേ, അവരുടെ അഭിപ്രായത്തിൽ സജ്ജനങ്ങളെ നിന്ദിക്കുക എന്ന് പറയുന്നത് ശരിയാണ്, അതിൽ തെറ്റില്ല, യാതൊരു ദോഷവും അവരതിൽ കാണുന്നില്ല. ജബ് ഹം ഉൻകെ പ്രതി ഉദാരത ഒർ ഫൽമൻസാഹത്ക ഭർത്താവ്കരെയും, നമ്മൾ അവരോട് ഉദാരതയോടും നല്ല മനസ്സോടും കൂടി പെരുമാറിയാലും തബ്ബി വേ യഹി സംസ്തേഹേക്കി ഹം ഉൻസേ ഘൃണാ കറേ ഹേ ഹേ, അപ്പോഴും അവർ ചിന്തിക്കുന്ന ഇതാണ് നമ്മൾ അവരെ വെറുക്കുകയാണെന്നാണ് അവർ ചിന്തിക്കുന്നത്. സാരേ അനുഭവവും കോ നിച്ചോട്ട് കർ നീക്ഷേനെ എക് ദൂസര സൂത്രക, ഈ എല്ലാ അനുഭവങ്ങളെയും കൂടി കൂട്ടിച്ചേർത്തിട്ട് ഈ നീക്ഷ എന്ന തത്വചിന്തകൻ പറയുന്നു, ആത്മീമേൻ ജോ ഗുൺ മഹാൻ സമച്ചേജാത്തെ ഹേ, മനുഷ്യരിൽ ഏതൊക്കെ ഗുണങ്ങളാണോ മഹത്വമുള്ളതായി കരുതുന്നത്, ഉനിയും കെ ചലത്തെ ലോക് ഉസുസെ ജലത്തെ പി ഹേ, ഇങ്ങനെയുള്ള ഗുണങ്ങളുള്ള ആളുകളോടും ആളുകൾ ഇങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കും, അതായത് ഈർഷ്യ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കും. ഈർഷ്യാലു ലോകോം സെ ബെജിനേക്ക ഉപായ് ഭീ നീച്ചേനേക്കഹ ഹേ, ഈർഷ്യാലുവായ ആളുകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഉപായം അദ്ദേഹം പറയുന്നു. ബാസാർക്കി മാഖ്യോം കോ ജോഡ്കർ ഏകാന്ത് കിയോർ ഭാഗോ, അദ്ദേഹം പറയുന്നു ഈ മാർക്കറ്റിലെ ഈച്ചകളിൽ നിന്ന് ഈച്ചകളെയെല്ലാം ഉപേക്ഷിച്ചിട്ട് ഏകാന്തതയിലേക്ക് ഓടിപ്പോകൂ. ജോ കുച്ച് ഭി അമർ തഥാ മഹാൻ ഹേ ഉസ്കി രചന ഒർ നിർമാൺ ബാസർ തഥാ സുയസ്സേ ജഹ്കർ കിയാ ജാതാ ഹേ. അപ്പൊ ജോ കുച്ച് ഭി അമർ തഥാ മഹാൻ ഹേ, എന്തൊക്കെയാണോ അമരത്വമുള്ളതും മഹത്വമുള്ളതായ കാര്യം അതിന്റെ രചനയും നിർമ്മാണവും നമുക്കൊരു മാർക്കറ്റിലിരുന്ന്, അതായത് ആൾത്തിരക്കുള്ള സ്ഥലത്ത്, അതുപോലെ സുയസ് സൽകീർത്തിയുള്ളിരുന്ന് നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. അപ്പൊ ഈർഷ്യാസെ ബജനേക്ക ഉപായ് മാനസിക് അനുശാസൻ ഹേ, അപ്പോ സെൽഫ് ഡിസിപ്ലിനാണ്, മാനസികമായ അനുശാസനാണ് ഈർഷ്യയിൽ നിന്ന് ബജനേക്ക ഉപായ്. അത് ഈർഷ്യയിൽ നിന്ന് രക്ഷ, അത് നമുക്ക് ഈർഷ്യയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഉപായമാണ്, ഈർഷ്യാലുക്കളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഉപായമല്ല. അപ്പം ഈർഷ്യാസെ ബജനേക്ക ഉപായ് മാനസിക് അനുശാസൻ ഹേ, ഈർഷ്യാലുസെ ബജനേക്ക ഉപായിക്കാ ഹേ, ഇനി ഈർഷ്യാലു സെ ഈർഷ്യാലുവും സെ യാനെ ബാസാക്കി മാക്കിയോം സെ ദൂർഭാവന. അവർ ഈർഷ്യാലു വ്യക്തി ബേക്കാർ ബാത്തോം കെ ബാരേമേ സോച്ന ചോടതി, ഈർഷ്യാലു ആയിട്ടുള്ള വ്യക്തികൾ ഈ ബേക്കാർ കെ ബാത്തോം സെ വൃഥാ ഉള്ള സംസാരങ്ങൾ ഒഴിവാക്കുക, വൃഥാ ഉള്ള ചിന്തകൾ ഉപേക്ഷിക്കണം. ഉസെ അപ്നെ അഭാവക്കോ പഹചാൻ കർ, തന്റെ ഇല്ലായ്മകളെ മനസ്സിലാക്കിയിട്ട്, അതായത് താൻ എന്തിനൊക്കെ വേണ്ടിയാണോ അസൂയപ്പെടുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് ഉസ്കി പൂർത്തീക്ക രചനാത്മക് തരീക്ക അപ്പനാനാ ചാഹി, അപ്പൊ അത് പൂർത്തീകരിക്കാനുള്ള സൃഷ്ടിപരമായ രീതി എന്താണെന്ന് മനസ്സിലാക്കി ആ രീതികൾ സ്വന്തമാക്കണം, മനസ്സിലാക്കിയെടുക്കണം. ജിസ് ദിൻ ഉസ്കെ ഭീതർ ജിജ്ഞാസ രേഖീ, എന്നാണോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഈർഷ്യാലു വ്യക്തിക്ക് ജിജ്ഞാസയുണ്ടാകുന്നത്, ഉസ് ദിൻസെ വഹ ഈർഷ്യാകർണ കം കർദേക, അപ്പൊ ഈർഷ്യ ഈർഷ്യ അങ്ങനെ അസൂയപ്പെടുക എന്ന കാര്യം അവര് ഉപേക്ഷിക്കും എന്നാണ് ദിനകർജി പറയുന്നത്. നെക്സ്റ്റ്, മനുഷ്യ കെലിയെ ബാഹർക്ക് ശത്രുവും കി അപേക്ഷ പീതർക്കെ ശത്രു അതി ഖതർനാക്കെ, അപ്പൊ മനുഷ്യന് പുറമെയുള്ള ശത്രുക്കളേക്കാൾ ഉള്ളിലുള്ള ശത്രുക്കൾ കൂടുതൽ അപകടകാരികളാണ്. ഈർഷ്യ തൂനകീ മേരെ മനസ്സിലേക്ക് കെ ആധാർ പർ ഇസ് കഥൻ കാ വിവേചൻ കീച്ചി, അപ്പൊ ഈർഷ്യ തൂനകീ മേരെ മനസ്സെ ലേഖനത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പറച്ചിലിനെ ഈ പ്രസ്താവനയെ നമ്മളൊന്ന് വിശകലനം ചെയ്യണം. ശ്രീ രാംധാരി സിംഗ് ദിൻകർ ഹിന്ദി കെ പ്രമുഖ ലേഖക കവി നിബന്ധകാർത്ഥെ ഈർഷ്യാ തൂനകീ മേരെ മനസ്സെ ദിൻകർ കാ പ്രസിദ്ധ ലേഖ ഹേ ജിസ്മെ ഉനോനെ ഈർഷ്യ കാ മനോവൈജ്ഞാനിക് കാരൺ ബതായ ഹേ, ദിനകർജീനെ ഈർഷ്യാക്കോ അരി ഷഡ്വർഗ് മീമാനാഹെ, അപ്പൊ മനുഷ്യന്റെ ഷഡ് രിപുക്കളിൽ ഒന്നായിട്ടാണ് അദ്ദേഹം ഈർഷ്യയെ കാണുന്നത്. ഈർഷ്യ മനുഷ്യന്റെ ജീവിതത്തെ നരകമാക്കി തീർക്കുന്നു. ഈർഷ്യ മനുഷ്യക്ക് ജീവൻ കോ നരക് ബനാദേത്തി ഹേ, ഈർഷ്യ കേവൽ മൻകോഹി നഹി ശരീർ കോ ഭീ ജലാദേത്തി ഹേ.
ईर्ष्या के स्वरूप को व्यक्त करने के लिए दिनकर जी ने एक पड़ोसी वकील साहब का उदाहरण प्रस्तुत किया है എന്നിട്ട് അദ്ദേഹം വക്കീലിനെ ഉദാഹരണമാക്കിയിട്ട് ഇങ്ങനെ പറയുന്നു ഈർഷ്യ का कौन सा पक्ष लाभदायक हो सकता है അപ്പോൾ നമ്മൾ ആ എസ്സേയിൽ പറഞ്ഞു ഈർഷ്യയുടെ ഏത് പക്ഷമാണ് ലാഭദായകമായിട്ടുള്ളതെന്ന് പറഞ്ഞു ഈർഷ്യ अब नेक्स्ट क्वेश्चन ईर्ष्य का कौन सा पक्ष लाभदायक हो सकता है अब लाभदायक पक्ष ऐसा अब ईर्ष्य भी मनुष्य की एक मानसिक अवस्था है ईर्ष्य मनुष्य मानसिक ईर्ष्य के कारण मनुष्य कई प्रकार की शारीरिक एवं मानसिक बीमारियों का शिकार हो जाता है इतने ईर्ष्य नेगटीव पक्ष चूंकि ईर्ष्य का संबंध प्रतिद्वंदिता से होता है अब इन पॉजिटिव पक्ष ईर्ष्य का संबंध प्रतिद्वंदिता से होता है इसलिए उसकी एक सकारात्मक भूमिका भी होती है अब अगर सकारात्मक पॉजिटिव ആയിട്ടുള്ള पक्षम कूड़ी ഉണ്ട് वह भूमिका यही है कि प्रतिद्वंदिता से भी मनुष्य का विकास होता है ई മത്സരത്തിലൂടെയാണ് മനുഷ്യന്റെ വികാസം ഉണ്ടാകുന്നത് इस प्रकार हम देख सकते हैं कि ईर्ष्य का एक पक्ष सचमुच ही लाभदायक है अब एपड़ाण ईर्ष्य प्रयोजनप्रदम आगे नाम अब ईर्ष्यालु व्यक्ति ईर्ष्यालु व्यक्ति आरायु अः प्रतिद्वंदी मतसरूप मचे ताकान आग्रह मतसरूप तभाव इलाम मनसिट अब वेट मतसानी नाम मनस अब इस प्रकार हम देख सकते हैं कि ईर्ष्य का एक पक्ष सचमुच ही लाभदायक है जिसके अधीन हर आदमी हर जाति और हर दल अपने को अपने प्रतिद्वंदी का समकक्ष बनाना चाहता है अब नाम एराप्न नाम पिश्रमिक लाभदायक तीर प्रयोजनप्रदम यह तभी संभव है जबकि ईर्ष्या से जो प्रेरणा आती हो वह रचनात्मक हो अब ईर्ष्य प्रेरण अब सृष्टिपरक साधिकू ईर्ष्यालु व्यक्ति यह महसूस करता है कि कोई चीज के जो उसके भीतर नहीं है कोई वस्तु है जो दूसरे के पास है अब एंदुकोंडाण असूय तोन्नुन्नत ई असूयालु यथार्थत्तिल मनसिलाक्कणम अतायत् एंतु वस्तुवाणो एंटे पक्कल इल्लात्तत् एंतक्कयाणो अयाल्क्कुल्लत् കാര്യം വ്യക്തമായി മനസ്സിലാക്കിയിട്ട് അത് നേടാൻ വേണ്ടി പരിശ്രമിക്കുമ്പോഴേ അത് ലാഭദായകമാകും കിന്തു വഹ് യഹ്നഹി സമജ്പാതാ കി ഈസ് വസ്തുക്കു കൈസേ പ്രാപ്ത കർണാ ചാഹിയേ അപ്പൊ ഈ തനിക്കുള്ള ഇല്ലാത്ത വസ്തു എന്താണെന്ന് മനസ്സിലാക്കാൻ ആഗ്രഹിക്കണം അഗർ വഹ് കോയി രചനാത്മക തരീക അപനായക തോ ശായദ് ആസാനി സേ ഉസേ പ്രാപ്ത കിയാ ജാ സക്താ ഹേ അപ്പൊ അത് സ്വന്തമാക്കാനുള്ള സൃഷ്ടിപരകമായ രീതി മനസ്സിലാക്കുമ്പോൾ അത് സ്വന്തമാക്കുമ്പോൾ മാത്രമേ അത് നേടാൻ സാധിക്കൂ हो सकता है कि हम जिसके समकक्ष बनने की प्रतिद्वंदिता करते हो वह किसी दूसरे के समकक्ष बनने की प्रतिद्वंदिता हो अब नाम आरोडाणो मतसरपक्षे मोड़ मतसरी समाज में रहते हुए हम प्रतिद्वंदिता की भावना से आगे बढ़े नाम समूह जीवच नाम मतसर मेरको आ भावन मेरण क्लास में भी पढ़ाई की बात में छात्रों की भी प्रतिद्वंदिता उचित है क्लास पढ़न कुछ तमिल मतसर उचित पर एक बात महत्वपूर्ण है कि प्रतिद्वंदिता रचनात्मक हो ई मतसर सृष्टिपर रचनात्मक निर्बंध ईर्ष्यालु व्यक्ति दूसरों को ही नहीं स्वयं को भी हानि करता है अब ईर्ष्यालु व्यक्ति മറ്റുള്ളവരെ മാത്രമല്ല അവനവന് തന്നെ ഹാനി വരുത്തുന്നു അത് സമർത്ഥിക്കുക ഈർഷ്യ का एक मानसिक अवस्था है जो अरि षड्वर्ग में एक है अब षड्रिपुकളിൽ എന്ന ആറ് ശത്രുക്കളിൽ ഒന്നായ മാനസികമായ അവസ്ഥയാണ് ഈർഷ്യ ईर्ष्यालु के स्वभाव भी एक विशेषता है कि वह उन चीजों से सुखी या संतुष्ट नहीं है जो उसके पास है अब तंडे वक्करोला वस्तुकलोंकिलूर ईर्ष्यालु व्यक्ति संतुष्टनाविल्ल किंतु वह उन चीजों से जलता रहता है जो दूसरों के पास है ईर्ष्या का काम जलाना है मगर सबसे पहले वह उसी को जलाती है
ജിസ്കി ഹൃദയമേ ഉസ്കാ ജന്മ ഹോത്താ ഹേ. അപ്പൊ നമ്മളിതൊക്കെ ആ എസ്സേയില് പറഞ്ഞതാണ്. അപ്പൊ ആരുടെ ഹൃദയത്തിലാണോ ഈർഷ്യ ഉണ്ടാകുന്നത് അവരെ തന്നെയാണ് ഈർഷ്യ ആദ്യം ജ്വലിപ്പിച്ചു കളയുന്നത്. ഈർഷ്യാമീൻ ജലത്തെ രഹിത്നേ വാല മനുഷ്യ കൈ പ്രകാർത്തി ശാരീരിക ഏവം മാനസിക ബീമാരിയോം കാശിക്കാർ പഞ്ചാത്താ ഹേ. അപ്പൊ ഈർഷ്യ കൊണ്ട് ജ്വലിച്ചുകൊണ്ടിരിക്കുന്നയാള് ശാരീരികവും മാനസികവുമായ അനേകം രോഗങ്ങൾക്ക് അടിമപ്പെടുന്നു എന്നൊക്കെ നമ്മൾ പറഞ്ഞില്ലേ. അവർ ഹമാരെ സമാജ് മേ അനേക് വ്യക്തി ഹേ ജോ ഈർഷ്യ അവർ ദ്വേഷ്കി സാകാര മൂർത്തി ഹേ. നമ്മുടെ സമൂഹത്തില് ഈർഷ്യയുടെയും ദ്വേഷത്തിന്റെയും സാകാര മൂർത്തികളായിട്ടുള്ള ആളുകളെ കാണാൻ സാധിക്കും. മൗക്ക ഉർ ശ്രോതാ മിൽത്തെ ഹി വേ അപ്ന കാം ശുരു കർത്തെ ഹേ വേ ഹമേശ ദൂസരോ കെ പാസ് അപ്നെ ദിൽ കാ ഗുബാർ നികാലിനെ താത്മീ രഹത്തെ ഹേ. അപ്പം അതായത് നിന്ദിക്കുക, പരദൂഷണം പറയുക, മറ്റുള്ളവരെ കുറിച്ച് നിന്ദിച്ച് സംസാരിക്കാനുള്ള അവസരം അവരെ എപ്പോഴും അവസരം തേടിക്കൊണ്ടിരിക്കും. ഇവേ അപ്നി ബാത്തോം കോ ഇസ്പ്രകാർ പ്രസ്തുത് കർത്തെ ഹേ കി മാനോ വിശ്വ കല്യാണ ധ്യേയ ഹേ. അപ്പൊ ലോകത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നതെന്നുള്ള മട്ടിലാണ് ഇവർ ഇങ്ങനെ നിന്ദിച്ച് സംസാരിക്കുന്നത്. ഉൻകെ വ്യക്തിപര ജീവൻ കോ നികട്ട് സേ ദേഖനെ പർ മാലൂം ഹോഗാ കി ജബ്സി ഉനെ ഈർഷ്യ ഉർ ജലൻകാർ ആസ്ഥാപനായ ഹേ തപ്സെ വേ അപ്നെ ക്ഷേത്രമേ പിച്ചത് ഗേ ഹേ. അപ്പൊ നമ്മൾ അവരെ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഈ ഈർഷ്യാലു വ്യക്തി ഈർഷ്യ കൊണ്ട് ഇങ്ങനെ മറ്റുള്ളവരെ നിന്ദിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവര് സ്വന്തം മേഖലയിൽ അവർ പിന്നോക്കം പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് മനസ്സിലാവും. ദൂസരോ കി നിന്ദാകരണ കെലിയെ അഗർ വേ അപ്നി ശക്തി ഉർ സമയക്കോ ബേക്കാറിന കർത്തേ തോ വേ അപ്നെ ജീവൻമേ പ്രഗതിക്ക് പഥപർ അഗ്രസർ ഹോജാതെ. അപ്പൊ മറ്റുള്ളവരെ നിന്ദിക്കാൻ വേണ്ടിയിട്ട് അവര് തന്റെ ശക്തിയും സമയവും വിനിയോഗിക്കുന്നത് കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഉന്നതി നേടാൻ അവർക്ക് സാധിക്കാതെ വരുന്നു. ഇസ്പ്രകാർ ഹം ദേഖ് സക്തേ ഹേ കി ഈർഷ്യ ഏക് തരഫ് സ്വയം കു ഹാനികാരക്. ഇത് ഇപ്രകാരം നമുക്ക് കാണാൻ സാധിക്കും, ഈർഷ്യാലു വ്യക്തിക്ക് എപ്പോഴും ഹാനികാരകമാണ്. തോ ദൂസരി തരഫ് ഹമാരി സമ്പർക്കമേ ആനേ വാലെ ദൂസരോ കോ ഭി ഹാനി പഹുഞ്ചാത്തി ഹേ. ഈർഷ്യാലുവിന്റെ സമ്പർക്കത്തിൽ വരുന്ന മറ്റുള്ള ആളുകൾക്കും അത് ഹാനികരമായി തീരുന്നു. അപ്പൊ നെക്സ്റ്റ് അവസാനം നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒന്ന് നോക്കാം. ഇപ്പൊ തൽക്കാലം ഓരോ ചാപ്റ്ററിലൂടെ കടന്നു.